250 വാട്ടിൻ്റെ സൈക്കിളാണ്. ഹായ്, കളിയല്ല കളിപ്പാട്ട ബിസിനസ്. അപ്പോൾ അങ്ങനെയുള്ള തായ്ലൻഡിലെ ഒരു വലിയ ടോയ് മാളിലാണ് നമ്മളിപ്പം പോകാൻ പോകുന്നത്. അതായത് മെഗാ പ്ലാസ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നമ്മുടെ ചൈന ടൗണിലാണ് ഈ ഒരു ടോയ് മാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് തരത്തിലുള്ള എന്താ പറയുക ടോയ്സ് ഉണ്ട്. ടോയ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ ചെറിയ പിള്ളേരെല്ലാം മൊബൈലിലും ടി വിയിലും കണ്ടിട്ട് എന്താ പറയുക, അതിന് പകരം നമുക്ക് വേണമെങ്കിൽ പിള്ളേർക്ക് ടോയ്സ് മേടിച്ചു കൊടുക്കാം. അങ്ങനത്തെ ഒരു വ്യത്യസ്തമായ ഒരുപാട് ടോയ്സിലൊരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ള് ദീപാവലിൻ്റെ സെലിബ്രേഷനാണ് നടക്കുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ അനൂപുണ്ട് നമ്മുടെ കൂടെ. കണ്ടാ, ദ ബന്ദി ചോർ ദിവാസ് ഹാപ്പി ദീപാവലി എന്ന് എഴുതിയ കുറേ ബോർഡെല്ലാം കാണാൻ പറ്റും. ഇവിടെ ഗുരുദ്വാരയുണ്ട്. ഗുരുദ്വാരൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഗുരുദ്വാര പോണോ? പോണോ? പോയിട്ട് വരല്ല, നമുക്ക് മാളിൽ പോയിട്ട് വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഗുരുദ്വാര പോകാം. കണ്ടോ, ഇതാണ് നമ്മുടെ മറ്റേ ഒരുപാട് പഞ്ചാബികൾ പിന്നെ ഗുരുദ്വാരയിൽ ഉച്ചയ്ക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടും. നമുക്ക് നോക്കാം. ഓക്കെ, അതിന് മുന്നേ ഇവിടെ തായ്ലൻഡിലെ ഇതാ മയിലെല്ലാം കണ്ടതാ, മയിൽപ്പീലി കണ്ട അധികാ മയിൽപ്പീലി നോക്കിട്ടെ കണ്ട. ജോയിൻ സെലിബ്രേറ്റ് ദീപാവലി ഫെസ്റ്റിവൽ 28 ഒക്ടോബർ ടു 3 നവംബർ ലിറ്റിൽ ഇന്ത്യ ബാങ്കോക്ക്. ഇവിടെ എന്താ ദീപാവലിയിൽ എന്തൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക അഡ്വാൻസ് ദീപാവലി വിഷസ്. നമുക്ക് വെള്ളിയാഴ്ച വർക്കിംഗ് ആയതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടുത്തെ സ്ട്രീറ്റിൽ കുറേ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. വേറെ പരിപാടികൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളിങ്ങനെ ചൈന ടൗണിലെ സ്ട്രീറ്റിലേക്ക് കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് ഞാൻ പറഞ്ഞല്ലോ, ടോയ്സ് ആണ്. ടോയ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ടോയ്സ് ഉണ്ട്. വ്യത്യസ്തമായ പലതരത്തിലുള്ള ടോയ്സ് നമുക്ക് കാണാൻ പറ്റും. വലിയ ബാനറെല്ലാം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു ബ്രിഡ്ജാണ് കേട്ടോ. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി തായ്ലൻഡിൽ നമുക്ക് പൊതുവേ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാളിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മെഗാ പ്ലാസ എന്ന് പറഞ്ഞൊരു മാളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തായ്ലൻഡ് വരുമ്പോൾ ഈ ഒരു മാള് നോട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, ഇതാണ് കേട്ടോ തായ്ലൻഡിലെ ഏറ്റവും വലിയ മെഗാ പ്ലാസ ടോയ് മാളാണ്. ഈ മാളിൽ എന്ന് വെച്ചാൽ ടോയ്സ് മാത്രമേ ഉള്ളൂ. അതാണ് ഈ മാളിൽ ഒരു പ്രത്യേകത. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ടോയ്സ് എല്ലാം കാണാം കേട്ടോ. ഇത് ചൈന ടൗൺ ആണുള്ളത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് പോകാമല്ലോ. വണ്ടി വരുന്നുണ്ട്. ഇതാണ് സീബ്ര ക്രോസിങ്. മാൾ നോക്കട്ടെ. ഇത് ഓപ്പൺ ആവുന്നത് 10 മണി മുതൽ 7:30 വരെയാണ് ഈ മാള് ഓപ്പൺ ആവുന്നത്. അപ്പോൾ നമ്മൾ ടോയ് മാളിൽ അകത്ത് കയറി. നമ്മൾ വിചാരിച്ചു നമ്മൾ ഏറ്റവും മേലെ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് താഴത്തേക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. താഴെ തന്നെ നമുക്ക് ഒരുപാട് കാറിൻ്റെ എല്ലാം ടോയ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, ബിഗ് ഫുഡ് RC കാർസ്. എൻ്റെ മോനെ, ഇവിടെ ഫുള്ള് ടോയ്സിനെ കൊണ്ട് കളിയാട്ടോ. ടോയ്സിന് ഇത്രയും മാർക്കറ്റ് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. നോക്കിയാട്ടെ, മോനെ ഇത് നോക്കിയട്ടെ, കാറുകൾ നോക്കിയട്ടെ മോനെ, നല്ല മോഡിഫൈഡ് കാർസ് നോക്കിയട്ടെ. വാവ്, ഇതെല്ലാം നോക്കിയിട്ട് എൻ്റെ അമ്മോ, എനിക്ക് ഒറിജിനൽ പോലെ ഉണ്ടല്ലേ കാറിൻ്റെ വലിപ്പം നോക്കിയിട്ട്. നിങ്ങൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാർസ് നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, ഇതെല്ലാം നല്ല ചിലവാകുന്ന സാധനം. ഇതിൻ്റെ റേറ്റ് നോക്കിയിട്ട് 11,900 ബാത്ത്, ഏകദേശം 23,000 രൂപയാണ് ഈ ഒരു കാറിൻ്റെ പൈസ. അയാൾ നല്ല സോഫയിൽ ഇരുന്നിട്ട് നല്ല രസത്തിലുണ്ട്. ഇതൊക്കെ വാവ്, എന്താ രസം. ഈ ഷോപ്പിൻ്റെ അകത്ത് ഈ ഷോപ്പിൻ്റെ അകത്ത് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക. ഇത് നല്ല ഗംഭീര സംഭവമാണ്. ഇതിൻ്റെ പൈസ 1,390. കണ്ടോ, ഇതെല്ലാം നാട്ടിലെ ആൾക്കാർക്ക് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നാട്ടിലെ പിള്ളമാർക്കെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പേര് പറയും. പേര് അറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യുക. ഒരുപാട് എന്താ പറയുക ചെറിയ ചെറിയ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, അതിന് 950 ബാത്ത്, 500 ബാത്ത്, 1,390 ബാത്ത്, 750 ബാത്ത്, 1,850 ബാത്ത്, 750 ബാത്ത്. ഇതൊക്കെ ഇതിൻ്റെ റേറ്റുകളുണ്ടോ. ചെറിയ ചെറിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് ലൂഫി.
മങ്കി ഡി ലൂഫി. ലൂഫി എന്നാണ് ഇതിൻ്റെ പേര്, എനിക്കറിയില്ല. 1150 ബാത്താണ് ഇതിൻ്റെ പൈസ എന്ന് പറയുന്നത്. ഈ ചെറിയ സാധനത്തിൻ്റെ പൈസ 3800 ബാത്താണ് കേട്ടോ. ഇവിടെ കാണുന്ന ഓരോ സംഭവങ്ങളും ഓരോ എന്താ പറയുക, നമ്മുടെ ആനിമേഷൻ മൂവീസിലും മറ്റുള്ള ഓരോ ക്യാരക്ടേഴ്സാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ പൈസ എന്ന് പറയുന്നത് നല്ല റേറ്റിനാണ്. ഈ ചെറുതിന് തന്നെ 200 ബാത്തിൻ്റെ കേട്ടോ. ഈ വലുതിന് 1150 ബാത്താണ്. കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും പൈസ കുറവ് ഇതിന് 550 ബാത്താണ് ഇതിന് കാണുന്നത് ഈ ക്യാരക്ടേഴ്സിന്. ബാക്കിയുള്ളതിന് 1000, 2000 ആ റേഞ്ചിലാണ് വരുന്നത്. ഇവിടെ നോക്കിയിട്ട് ഒരുപാട് കാറുകൾ നോക്കിയിട്ട് 550 ബാത്തിൻ്റെ കാറ് നോക്കിയിട്ട് എന്താ രസം. ഇത് നോക്കടാ, കാർ നോക്കിയിട്ട് ഇനി എന്താ രസം കാണാൻ. ഇതിന് 650 ബാത്ത്, 590 ബാത്ത് ചെറിയ കുട്ടിക്കാർ. ഈ കാറിൻ്റെ ഈ സാധനം ഇത് കണ്ട 270 ബാത്ത് ഇത് ഫുള്ളായിട്ട് കിട്ടും കേട്ടോ. സെയിൽ 270 ബാത്തിന് ഈ ഒരു കളക്ഷൻ ഫുള്ള് കിട്ടും. സൈക്കിള്, അടിപൊളി സൈക്കിൾ. ഇതാ ഒരുപാട് കാറുകൾ, BMW-ൻ്റെയും നിസാൻ്റെയും മറ്റുള്ള സംഭവങ്ങളുടെ കാറുകൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. നല്ല മോഡൽസിൽ BMW-ൻ്റെ I സീരീസും ലോറിയും എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഈ സൈക്കിൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. 150 ബാത്തിൻ്റെ സൈക്കിളാണ് അല്ലേ. ലോയ് ഹാസിച്ചമേ അടിപൊളി സൈക്കിൾ കേട്ടോ. 150 ബാത്തിൻ്റെ സൈക്കിളാണ്, നല്ല രസമല്ലേ. ഇത് ഓടിക്കുന്ന ഒരു സൈക്കിള് ഓടിക്കുന്നുണ്ടല്ലേ. അടിപൊളി. തായ്ലൻഡിലെ കാർഗോൻ്റെ എല്ലാം ജീപ്പുകളും കെറീൻ്റെ എക്സ്പ്രസിൻ്റെ വണ്ടിയെല്ലാം ഇതാ. ഇതാരാ മോനെ കുറേ സാധനങ്ങൾ ഇതാ. എനിക്ക് ലൂഫീൻ്റെ ഭയങ്കര ഇഷ്ടപ്പെടും. 850 ബാത്താണ് ഈ ലൂഫീൻ്റെ ക്യാരക്ടറിൻ്റെ. അപ്പോൾ ഈ സാധനം ഭയങ്കര ഇതായിട്ടാണ് പിള്ളേരൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ ഇത് ലൂഫീൻ്റെ. പക്ഷേ ഇതിന് പൈസ കുറവാണ്. 850 ബാത്തിൻ്റെ ലൂഫി. ഇതിന് 1090, പക്ഷേ ഇതിന് പൈസ കുറവായിട്ടാ. ഇതിന് 700. എന്തായാലും ഞാൻ 50ക്ക് വേണ്ടിയിട്ട് ഒരു കളിക്കുന്ന സാധനം മേടിക്കുന്നതായിരിക്കും. നോക്കട്ടെ. നോക്കുന്ന ഫുള്ള് ഇത് നോക്കിയിട്ട് ഇത് ഏത് ക്യാരക്ടറാണെന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ടല്ലേ, നല്ല സെക്സി ആയിട്ടുള്ള പിള്ളേർക്ക് ഇഷ്ടപ്പെടും. നല്ല നോക്കിയിട്ട് എത്ര സെക്സി ആയിട്ടുള്ള ഡോളുകളാണ്. ഇതിൻ്റെ ഉള്ള പേരൊന്നും എനിക്കറിയില്ല. ഇവിടെ കുറേ ക്യാരക്ടേഴ്സ്, നേരത്തെ കണ്ട കുറേ ക്യാരക്ടേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ നിന്നിട്ട് ഓടിക്കാൻ പറ്റുന്ന ഇതിൻ്റെ പേരെന്തായിരുന്നു അറിയോ? അത് സ്കേറ്റിങ്. ഒരുപാട് സ്കേറ്റിങ് സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ ഷോപ്പിൽ ഫുൾ ബിഗ് ഗൺ എന്ന് പറഞ്ഞ ഷോപ്പല്ലേ ഇതാ? ഐഫോണിൻ്റെ കവർ മോഡൽ. ഇതാ ഐഫോണിൻ്റെ കവർ മോഡൽ ഒരുപാട് തോക്കുകളുണ്ട്. ഇതെല്ലാം ഒറിജിനൽ തോക്കൊന്നുമല്ല കേട്ടോ, കളിക്കുന്ന തോക്കുകളാണ്. എൻ്റെ അമ്മേ, ഞാൻ അപ്പുറം കാണിച്ചു തരാം. ഒരുപാട് തോക്കുകളുണ്ട്. ഇതാ എൻ്റെ അമ്മോ, പീരങ്കിയും തോക്കിൻ്റെ വലിയ സ്നൈപ്പേഴ്സിന് ഇഷ്ടം വരുന്നുണ്ട്. ഇതാ സ്നൈപ്പേഴ്സിൻ്റെ ഒരു കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. പിള്ളന്മാർക്ക് നല്ല ഗംഭീരമല്ലേ സംഭവം അല്ലേ. ഇതാ മിസൈൽ 23,900 മിസൈലിൻ്റെ പൈസ നോക്കിയിട്ട്. എൻ്റെ അമ്മോ, ഇതിന് പിള്ളേർ കളിക്കുമോ? ഇത് കുട്ടി തോക്കുകളിതാ. എന്തായാലും ശരിക്കും അമേരിക്കനിലെ പിള്ളേരെല്ലാം കളിക്കുന്ന പോലത്തെ കീട്ടെല്ലാം തോക്കുകളാണ്ട. പോയിട്ടാണ് നീ ഓപ്പണായി കാണിച്ചു. ഇത് നോക്കിയിട്ട് ഗണ്ണാക്കി മാറ്റിട്ടാ. മൊബൈൽ കവർ ഗണ്ണാക്കി മാറ്റുന്ന സംഭവം. ഓപ്പണാക്കി നോക്കട്ടെ. എന്താ കുടിച്ചേട്ടാ? കുടിക്കാൻ പറ്റില്ലല്ലേ? അത് കവറല്ല ശരിക്കും, അങ്ങനെയാണല്ലേ. ഇനി നമ്മൾ ഹാലോവിൻ്റെ സീസൺ ആയതുകൊണ്ട് ഹാലോവിൻ്റെ ഒരു ഷോപ്പ് തന്നെ ഉണ്ട് ഇതാ. നെവർലാൻഡ് കളക്റ്റബിൾസ്. ഓ അടിപൊളി ഇതാ നെവർലാൻഡ്. അടിപൊളി. നോ നെവർലാൻഡ് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഹാലോവിൻ്റെ ഒരു ഷോപ്പായിട്ടുണ്ട്.
ഓട്ടോമാറ്റിക്കാ ഡു നോട്ട് ടച്ച് എന്ന് പറഞ്ഞാൽ അതാ ഇതൊരു ഗംഭീര ഷോപ്പിന് ഹാലോവിൻ്റെ. ഓ മനുഷ്യനാ അത് ശരിക്കും മനുഷ്യനാ. ഓ അത് കണ്ടത് ശരിക്കിതാ. ഈ ഒരു ഹാലോവിൻ്റെ ഷോപ്പ് പൊളിച്ച് കേട്ടണം. ശരിക്കും ഒരു നല്ല ഒറിജിനാലിറ്റി ഇല്ല. ശരിക്കും ആ പെണ്ണുങ്ങൾ ഞാൻ വിചാരിച്ച് ഡോളാണെന്ന് വിചാരിച്ചത്, പക്ഷേ ശരിക്കും ഒറിജിനലായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് പെണ്ണുങ്ങൾ. സൂപ്പർ വക്കായിട്ടാണ് നിന്നിട്ട്. ഓ ഗംഭീരം. ഈ ഒരു ഷോപ്പ് അടിപൊളിയാണല്ലേ, അടിപൊളി സംഭവം കേട്ടോ. നിങ്ങളെന്തായാലും മെഗാ പ്ലാസിൽ വരുമ്പോൾ ഈ ഒരു സ്ഥലത്ത് എന്തായാലും വിസിറ്റ് ചെയ്യുക. CHLൻ്റെയും ബെല്ലുഗ എയർബസ്, തായ് എയർവേസ്, ഉസ്ബെക്കിസ്ഥാൻ ഫ്ലൈറ്റുകൾ, എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റുകൾ, എയർ ഫ്രാൻസ്, മലേഷ്യൻ എയർലൈൻസ്, പിന്നെ ഒരുപാട് ഫ്ലൈറ്റുകളുണ്ട്. ഹൂക്ക്, നോക്ക് എയർവേസ്. എയർക്രാഫ്റ്റിൻ്റെ മോഡൽ അടിപൊളി കേട്ടോ. നമ്മൾ എയർക്രാഫ്റ്റ് മേടിച്ചാലോ നല്ല രസമായിരിക്കും അല്ലേ. വണ്ടി വെക്കാനും പിന്നെ പിള്ളമാർക്ക് കൊണ്ടു കൊടുക്കാനും പറ്റിയ ചിലക്ക് നല്ല ക്രേസ് ആയിരിക്കും. ഇതിൻ്റെ ഒരു 350, എയർ ഏഷ്യൻ്റെ 350 എയർക്രാഫ്റ്റ് മോഡലുണ്ടോ, നല്ല രസമാണ്. ഇവിടെ ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കാറുകളുടെ കളക്ഷൻസും വിമാനങ്ങളുടെയും എല്ലാം തന്നെ ഒരു ഗംഭീരമായ സ്ഥലം തന്നെയാണ്. ലാൻഡ് റോവറിൻ്റെ, ഡിഫൻഡറിൻ്റെ എല്ലാം മോഡൽസ്, പിന്നെ എന്താ പറയുക ചെറിയ ചെറിയ കാറുകൾ ഇവിടെയുണ്ട്. വേർഡ് ഗെയിം അല്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ശരിക്കും മൊബൈലും ടിവിയും കാണുന്നതിന് പകരം നമുക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ കളിക്കുന്ന സാധനങ്ങൾ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്ര നല്ലതല്ല. ഒരുപാട്, അതായത് നമ്മളെ ചെറുപ്പകാലത്ത് എന്താ പറയുക ഓർമ്മകൾ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ കളിപ്പാട്ടങ്ങളും നമുക്ക് ആരൊക്കെ എന്തൊക്കെ മേടിച്ചു തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെ. അപ്പോൾ ഇതുപോലുള്ള ഈ ഒരു ടോയ്സിന് ഇത്രയും മാർക്കറ്റ് ഉണ്ടെന്ന് ഞാൻ ഈ ഒരു മാളിൽ വന്ന നേരത്താണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് നിങ്ങൾ പിള്ളേർക്ക് നല്ല അടിപൊളി ടോയ്ലറ്റ് എന്നല്ല ടോയ്സ് മേടിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മുടെ സൂപ്പർ മാരിയോസിൻ്റെ നമ്മുടെ ചെറുപ്പത്തിൽ കളിക്കുന്ന സൂപ്പർ മാരിയോസിൻ്റെ ഇതാണ് ടോയ്സ് ഉണ്ട്. എന്താ പറയുക ലോയ് പെസിഫിക് ആവശ്യമാണ്. അത് നല്ല രസമാണ്. നമ്മുടെ ചെറുപ്പത്തിലായ ഒരു ഓർമ്മ ആക്കിയിട്ട് സൂപ്പർ മാരിയോസിൻ്റെ ആ ഒരു കളിക്കുന്ന സാധനം കണ്ട ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മെമ്മറീസ് തന്നെയാണല്ലേ. എന്താല്ലേ ഇങ്ങനെ സൂപ്പർ ഹീറോസിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അൻപേക്ക് വേണ്ടിയിട്ട് ഒരു ഇത് മേടിക്കേണ്ടിയിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. ഇതവിടെ ചെറുത് സ്പൈഡർമാൻ ഉണ്ട് കേട്ടോ. സ്പൈഡർമാൻ്റെ ചെറുതെല്ലാം വലുത് ചെറുതെല്ലാം. नहीं तो रहा सीरो 50 ใช่ไหมอันนี้ซูเปอร์แมนใช่ไหมใช่ซูเปอร์แมนเลยซูเปอร์แมน450เนี่ยเด็กเล่นได้ทั้งแบบอ๋ออันนี้แบทแมนเอาอันนี้แมวอันนี้อันเดียวഞാനിതാ മേടിച്ചോട്ടെ ബാറ്റ്മാൻ സാധനം. ഇത് 450 ബാത്ത്, ഏകദേശം 1000 ഇന്ത്യൻ മണീൻ്റെ അടുത്ത് വരുന്ന സാധനം. നല്ല സുഖമാണിത്. ഇങ്ങനെ നമുക്ക് വെക്കാൻ പറ്റുന്നുണ്ട്. നല്ല ഇവിടെ കുറച്ചും കൂടി ഓരോ എന്താ പറയുക മെറ്റീരിയൽസ് ഡിഫറൻസ് ആണ് കേട്ടോ. ഇവിടെ എല്ലാം കളിക്കുന്ന സാധനങ്ങളെ തന്നെയാണ് ഉള്ളത്. പിള്ളമാരുടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് കൺഫ്യൂസ് ആയിപ്പോൾ അമ്മാരി ഐറ്റംസാണ് നമുക്കുള്ളത്. ഞാനിപ്പോൾ ഒരു എന്താ പറയുക അവെഞ്ചർ സീരീസിൻ്റെ ബാറ്റ്മാൻ മാത്രമേ എടുത്ത് മേടിച്ചിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറയുക ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ വന്നിട്ട് നോക്കി പിള്ളേരെയും കൂട്ടി വന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. അത്രത്തോളം കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. അവഞ്ചർ സീരീസ് ആയാലും പലതരത്തിലുള്ള മൂവീസിലുള്ള പല ക്യാരക്ടേഴ്സാണ് നമുക്കിവിടെ ഉള്ളത്. എനിക്ക് പേരൊന്നും എനിക്കറിയില്ല. ആകെ ആയിരുന്നു ലൂഫി ആയിരുന്നു. ആ ലൂഫിൻ്റെ ക്യാരക്ടർ ഞാൻ കണ്ടു. പിന്നെ ബാറ്റ്മാൻ്റെ അവഞ്ചർ സീരീസിൽ കുറേ സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മളിനിപ്പോൾ താഴെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുൻപ് നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് താഴെ നിൽക്കുന്നുണ്ട്. ഗെയിമിംഗ് സെക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഗെയിം കളിക്കുന്ന സംഭവങ്ങളും ഇതാ ആ മൂവി സ്പൈഡർമാൻ്റെ മൂവിയുടെ വെച്ചിട്ടുണ്ട് കേട്ടോ. CD ഉണ്ട്. ഫുള്ള് ആർമീൻ്റെ ഡ്രസ്സുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ കൺഫ്യൂഷൻ ആയിപ്പോൾ. പിള്ളമാരെ കൂട്ടി കഴിഞ്ഞാൽ അവർക്ക് കൺഫ്യൂഷൻ ആവും. ഞാൻ വന്നിട്ട് എനിക്കും കൺഫ്യൂഷൻ ആയി. സത്യം എന്തൊക്കെ സാധനങ്ങളെടുത്ത് മേടിക്കണ്ടേ. അത്രത്തോളം കളിപ്പാട്ടങ്ങളും മറ്റുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു മാളിൽ വന്ന് നമുക്ക് കാണാനുള്ളത്. ഈ ടോയ്സിന് ഇത്രയും മാർക്കറ്റ് ഞാൻ ഇവിടെ വന്നിടത്താണ് ആദ്യം അറിഞ്ഞു തന്നെ. ഇവിടെ ഒരുപാട് പിള്ളമാർക്ക് പറ്റിയ ഡ്രസ്സുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പോവാ എങ്ങോട്ടാ? ഇവിടെ കോഫി ഷോപ്പിലുണ്ട് കേട്ടോ. കളിപ്പാട്ടങ്ങൾ മേടിച്ച് തളർന്നു കഴിഞ്ഞാൽ നമുക്ക് 2 കോഫിയിൽ കുടിച്ചിട്ട് പോകാൻ പറ്റിയ ഇതാനിൻ്റെ കോഫി ഷോപ്പ് കാണാൻ പറ്റുമോ? ഇറങ്ങല്ല. ഓക്കെ, അപ്പം കളിപ്പാട്ടങ്ങളോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് അതിന് ശരിക്കൊരു എൻട്രൻസ് വരുന്നത്. മെഗാ പ്ലാസ കണ്ട വേൾഡിലെ തായ്ലൻഡിലെ ഏറ്റവും വലിയ ടോയ്സ് മാർക്കറ്റാണിത്. നമ്മളിവിടുന്ന് ഇറങ്ങി ഇത് പുറത്തുതന്നെ നമുക്ക് ഒരുപാട് കോഫി ഷോപ്പുകളും മറ്റുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അതായത് നല്ലൊരു എന്താ പറയുക നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടുന്ന്. എനിക്ക് കൂടുതൽ കുറേ സമയം എടുത്തിട്ട് നോക്കണമായിരുന്നു. അത്രത്തോളം കളിസാധനങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ചാനൽ കാണാത്തവർ എന്തായാലും ചാനൽ മാക്സിമം കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വൈബോ സൈനിങ് ഓഫ്.